Hello, happy Valentine's Day. Valentine's Day ആയിട്ട് എന്താ പരിപാടി? നമുക്ക് ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ബേക്ക് ചെയ്താലോ? നല്ല സോഫ്റ്റ് സ്പോഞ്ചി മോയിസ്റ്റ് കേക്കാണിത്. ഞാനിത് മൈക്രോവേവ് അവനിലാണ് ബേക്ക് ചെയ്തത്, വെറും 5 മിനിറ്റ് കൊണ്ട്. നമസ്കാരം, ഞാൻ ജീന. എല്ലാവർക്കും ആത്മതന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ കാണാം. റെഡ് വെൽവെറ്റ് കേക്കാണ്. ആദ്യം 2 മുട്ട എടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. എന്നിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ആദ്യം മുട്ടയുടെ വെള്ള നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ഹാൻഡ് മിക്സറോ അല്ലെങ്കിൽ വയർ മിക്സറോ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. സ്റ്റിഫ് പീക്ക് വരുന്നത് വരെ ഇത് ബീറ്റ് ചെയ്യണം. ഇത് ഈ പാത്രം ഇങ്ങനെ കമത്തി പിടിക്കുമ്പോൾ അത് താഴേക്ക് വീഴില്ല. അതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. എന്നിട്ടിത് സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർക്കണം. എനിക്കിവിടെ ഗ്രാനുലേറ്റഡ് ഷുഗറാണ് കിട്ടുന്നത്. അപ്പോൾ 1/4 കപ്പ് ചേർത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1 കപ്പ് ചേർക്കണം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 3 ടേബിൾ സ്പൂൺ സോഫ്റ്റ് ബട്ടർ ചേർക്കുക. അതിനുശേഷം 1 കപ്പ് പാല്, പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1/4 കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് അരിച്ച് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അരിച്ചു ചേർക്കാം. ഇനി 1 കപ്പ് വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുക. എന്നിട്ട് റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച എഗ് വൈറ്റും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി മൈക്രോവേവ് സേഫ് ബൗൾസ് എടുക്കണം. അത് ബട്ടർ വെച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 ബൗളിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കാൽഭാഗം മാത്രമേ ബാറ്റർ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബേക്ക് ചെയ്ത് വരുമ്പോൾ ഇത് പൊങ്ങി പുറത്തേക്ക് പോകും. മൈക്രോവേവിലും ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ അവനിലും ബേക്ക് ചെയ്യാം. 350 ഡിഗ്രി ഫാരൻഹൈറ്റ് ചൂടാക്കിയിട്ട് 30-35 മിനിറ്റിൽ ബേക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ മൈക്രോവേവ് അവനിലാണ് ചെയ്യുന്നത്. ഇത് ഹൈ പവർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ബൗള് മൈക്രോവേവ് അവനിൽ വയ്ക്കുക. അറ്റ് എ ടൈം ഒരെണ്ണേ ബേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 5 മിനിറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ സാധാരണ ഫുഡ് ചൂടാക്കുന്ന പോലെ 5 മിനിറ്റ് മൈക്രോവേവ് ചെയ്താൽ മതി. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് ബൗള് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കാം. അതിപ്പോൾ നന്നായിട്ട് ബേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ബേക്ക് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കുക. ലെയർ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഇനി ഇതിൻ്റെ ടോപ്പ് പോർഷനും ബോട്ടം പോർഷനും ഒക്കെ ഒന്ന് മുറിച്ച് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് സ്പോഞ്ചായിട്ടിരിപ്പുണ്ട്.
2 കേക്കും 2 ലെയറായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കേക്ക് നല്ല മോയ്സ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് ഷുഗർ സിറപ്പ് ചേർക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 1/4 കപ്പ് പഞ്ചസാര 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 1-2 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഐസിങ് ഉണ്ടാക്കുന്ന സമയം നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ഐസിങ് ചെയ്യാൻ പോകുന്നത്. ഒരു വലിയ മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കാം. പിന്നെ 1/2 കപ്പ് ഐസിങ് ഷുഗറും 1 ടേബിൾ സ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കുക. സ്റ്റിഫ് പീക്സ് വരുന്നത് വരെ വിപ്പ് ചെയ്യണം. എന്നിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. ആദ്യത്തെ കേക്ക് ലെയർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സ്പാറ്റില വെച്ച് ഐസിങ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് അടുത്ത കേക്ക് ലെയർ അതിൻ്റെ മുകളിൽ വയ്ക്കുക. ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാ ലെയറിലും ഐസിങ് വെച്ച് കൊടുക്കാം. ഇനി ഐസിങ് വെച്ച് ഫുൾ കേക്ക് കവർ ചെയ്യാം. ഒരു സ്പാറ്റില ഉപയോഗിച്ച് നല്ല ലെവലാക്കി കൊടുക്കാം. ഇപ്പോൾ കേക്ക് നല്ലോണം ഐസിങ്ങിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ കേക്കിൽ നിന്ന് മുറിച്ച് മാറ്റിയ കഷ്ണങ്ങളൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇത് നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. കേക്ക് ബേസ് ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കി ഡെക്കറേഷൻസ് ചെയ്യാം. ഞാനിപ്പോൾ ടൂത്ത് പിക്ക് വെച്ചൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് വരച്ചിട്ടുണ്ട്. അത് നമുക്ക് വിപ്ഡ് ക്രീം വെച്ച് പൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതിൻ്റെ ഉള്ളിലും കേക്ക് ക്രംസ് ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഷുഗർ പേൾസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി റെഡ് വെൽവെറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് കേക്കാണ്. മൈക്രോവേവിലായതുകൊണ്ട് പെട്ടെന്ന് ബേക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സൊക്കെ കിട്ടും. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.